EMCC കമ്പനിയുടെ പ്രസിഡന്റ് ഷിജു പറഞ്ഞ വൈസ് പ്രസിഡന്റ് ജോസ് ടെലിഫോണിലാണ്. ഷിജോസ് കേൾക്കാൻ പറ്റുന്നുണ്ടോ? മന്ത്രി ശ്രീമതി മേഴ്സിക്കുട്ടിയമ്മ 2018 ന്യൂയോർക്കിൽ വന്ന് ഈ പ്രോജക്റ്റിനെ കുറിച്ച് നിങ്ങളോട് ചർച്ച നടത്തി എന്നാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ വ്യവസായ മന്ത്രിക്ക് ഈ ഫെബ്രുവരി 11 അയച്ച കത്തിൽ അതാണ് പറയുന്നത്. മന്ത്രി അത് നിഷേധിക്കുന്നു. 3 ദിവസത്തേക്ക് UN ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ് മന്ത്രി വന്നത്, നിങ്ങളെ കണ്ടിട്ടില്ല എന്ന്. ജോസ് മന്ത്രി, ഹലോ, കേൾക്കാം. മന്ത്രി മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ ഇവിടെ UN പരിപാടിക്ക് വന്ന സമയത്താണ് മന്ത്രി പല ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. പല ഫെഡറേഷന്റെ മലയാളി പ്രവാസികളെയും പിള്ളേയും കണ്ട കൂട്ടത്തിൽ ഞങ്ങളെയും കണ്ട് സംസാരിച്ചു. ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ മന്ത്രി വന്ന് നിങ്ങൾ എന്തൊക്കെ ആളുകളെ അവിടെ വന്ന് സംസാരിച്ചു, മത്സ്യത്തൊഴിലാളികൾക്ക് ഉതകുന്ന പരിപാടിയാണെങ്കിൽ നിങ്ങൾ അവിടെ വന്ന് സംസാരിക്കൂ എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ഈ പ്രോജക്റ്റിനെ കുറിച്ച് കാര്യമായ ചർച്ചകളോ അല്ലെങ്കിൽ പ്രോജക്റ്റിന്റെ മറ്റ് അനുബന്ധ കാര്യങ്ങളിലേക്ക് ഒന്നും പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ EMCC വൈസ് പ്രസിഡന്റ് ആണല്ലോ ശ്രീ ജോസ്. ശ്രീ ഷിജു വർഗീസ് പ്രസിഡന്റ് ആണ് വ്യവസായ മന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു, വി ഹാഡ് എ മീറ്റിംഗ് വിത്ത് ശ്രീമതി ജയ മേഴ്സിക്കുട്ടിയമ്മ, ഓണറബിൾ മിനിസ്റ്റർ ഫോർ ഫിഷറീസ് ഹാർബർ എഞ്ചിനീയറിംഗ് ആൻഡ് കാഷ്യൂ ഇൻഡസ്ട്രി അറ്റ് ന്യൂയോർക്ക് ഓൺ April 2018 ആൻഡ് ഡിസ്കഷൻ അബൌട്ട് ദ പ്രോജക്ട് ഫിഷറീസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ഫോർ ദി അപ്ഗ്രഡേഷൻ ആൻഡ് പ്രൊമോഷൻ ഓഫ് ഡീപ് സീ ഫിഷിംഗ് ഇൻഡസ്ട്രി ഇൻ കേരള സ്റ്റേറ്റ് ഇന്ത്യ. മിനിസ്റ്റർ ഹോൾ ഹാർട്ടഡ്ലി വെൽക്കം ദ പ്രോജക്ട് ആൻഡ് ഇൻവൈറ്റഡ് അസ് ടു കേരള ഫോർ ദി ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ ദ പ്രപ്പോസ്ഡ് പ്രോജക്ട്. ഇത് ശരിയാണോ? വിനു, ഇതിനകത്ത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, മിനിസ്റ്റർ ഒത്തിരി ആൾക്കാരെ മീറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരുപക്ഷെ മിനിസ്റ്റർ അറിയത്ത് പോലുമില്ലായിരിക്കും തിരിച്ച് നാട്ടിൽ വരുമ്പോൾ. ഞങ്ങൾ തിരിച്ച് അവിടെ വരുമ്പോൾ എന്താണ് ആരോടാണ് സംസാരിച്ചത് മിനിസ്റ്റർ എത്രയോ ആൾക്കാരെ കാണുന്നു. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മിനിസ്റ്റർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓർക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ മിനിസ്റ്ററെ കാണുമ്പോൾ ഞങ്ങൾക്ക് മിനിസ്റ്റർ അറിയാം, മിനിസ്റ്ററെ ഞങ്ങൾ അറിയണമെന്ന് പോലുമില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് മത്സ്യത്തൊഴിലാളികൾക്ക് ഉതകുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ സംസ്ഥാനത്ത് വന്ന് സംസാരിക്കൂ, കാര്യങ്ങൾ നല്ല രീതിയിലാണെങ്കിൽ നടക്കാം എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾ ഈ ഒരു പ്രോജക്റ്റിനെ കുറിച്ച് സബ്മിറ്റ് ചെയ്ത കൺസെപ്റ്റ് നോട്ടിനെ കുറിച്ച് ഒരു വലിയ രീതിയിൽ പ്രോജക്റ്റ്. പിന്നെ നിങ്ങൾ എന്തിനാണ് ആ കൺസെപ്റ്റ് നോട്ടിന്റെ പേരടക്കം ഇതിൽ എഴുതി വെച്ചത്? ഞങ്ങൾ ആൾക്കൂട്ടത്തിന്റെ ഇടയ്ക്ക് മന്ത്രിയെ കാണുന്നു, കണ്ട ശേഷം അത് നിങ്ങൾക്കൊരു പാലമായി നിങ്ങൾ ഉപയോഗിക്കുന്നു, നിങ്ങളുടെ കത്തിലടക്കം അത് ചൂണ്ടിക്കാണിക്കുന്നു. വെറുതെ ഒരു ആൾക്കൂട്ടത്തിൽ മന്ത്രി ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾക്കോ പ്രയോജനകരമായ ഒരു പദ്ധതിയാണെന്ന് ആണെങ്കിൽ നടപ്പിൽ അതിൻ്റെ അതുമായി മുന്നോട്ട് പോയിക്കോളൂ എന്ന് പറയുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവമായി ഇതിനെ ചിത്രീകരിക്കുന്നത് എന്തിനാണ്? ഞങ്ങളൊരു സംഭവമായിട്ടുള്ള കാര്യമല്ല എന്നിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് സംഭവമാണല്ലോ ഒന്ന്, നിങ്ങൾ പറയുന്ന ഒന്ന്, കേരള ഗവൺമെന്റ് ഫിഷറീസ് പോളിസി 2018 Clause 2(9) അതാണല്ലോ ഭേദഗതി ചെയ്ത ക്ലോസ്, അത് ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടാമത്തേത് മേഴ്സിക്കുട്ടിയമ്മയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് പറയുന്നു, ഈ പ്രോജക്റ്റിൻ്റെ വിശദാംശങ്ങൾ അതിൽ സൂചിപ്പിക്കുന്നു, ഡിസ്കസ് ചെയ്യുന്നു, മന്ത്രി അതിനെ സ്വാഗതം ചെയ്തു എന്ന് പറയുന്നു. പിന്നെ നിങ്ങൾ പറയുന്നു സബ്സിക്വൻ്റ്ലി അതിനുശേഷം നിങ്ങൾ കെ ആർ ജ്യോതിലാലിനെ കാണുന്നു, ഫിഷറീസ് പ്രിൻസിപ്പൽ സെക്രട്ടറി. പിന്നീട് നിങ്ങൾ അദ്ദേഹത്തിന് ഡീറ്റെയിൽ കൺസെപ്റ്റ് നോട്ട് കൊടുക്കുന്നു. പിന്നീട് നിങ്ങൾ അസൻ കേരളയിൽ വരുന്നു. എന്നിട്ട് നിങ്ങൾ MOU ഒപ്പിടുന്നു. പിന്നീട് KSIDC സ്ഥലത്തിന് അപേക്ഷ കൊടുക്കുന്നു, KSIDC നിന്ന് സ്ഥലം കിട്ടുന്നു. പിന്നീട് നിങ്ങൾ KSINC ആയി 400 ഈ മത്സ്യബന്ധന യാനങ്ങൾ വാങ്ങാനും 5 ഡീപ് സീ മദർ വെസൽ വാങ്ങാനും 7 ഫിഷിംഗ് ഹാർബറുകൾ പുതുതായി ഉണ്ടാക്കാനും പ്രോസസ്സിംഗ് പ്ലാന്റ് ഉണ്ടാക്കാനും ഉള്ള MOU ഒപ്പിടുന്നു. പിന്നീട് നിങ്ങൾ മറ്റൊരു കൺസൾട്ടൻസി സർവീസുമായി ഈ പ്രോജക്റ്റ് സംബന്ധിച്ച് February 6 കരാറിൽ ഒപ്പിടുന്നു. ഇതാണല്ലോ അതിൻ്റെ ക്രോണോളജി. അതിൽ നിങ്ങൾ മന്ത്രിയെ പെടുത്തുന്നത് ഒരാൾക്കൂട്ടത്തിൽ വന്ന് കേരളത്തിൻ്റെ ഒരു മന്ത്രിയോട് എന്തെങ്കിലും പറഞ്ഞിട്ട് പോവുക, പിന്നീട് ആ മന്ത്രിയുടെ പേരടക്കം പ്രോജക്റ്റ് ഡിസ്കസ് ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങൾ രേഖയുണ്ടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് നേരും നെറിയുമാണുള്ളത്? എന്താവിനു ഇങ്ങനെ കേരളത്തിൽ ബിസിനസ് ചെയ്യാൻ വരുന്നവരോട് നിങ്ങൾ മീഡിയക്കാർ ഇങ്ങനെയാണോ പറയുന്നത്? മന്ത്രിയെ കണ്ടു എന്നുള്ള നിങ്ങൾ സത്യമാണല്ലോ പറഞ്ഞത്. നിങ്ങൾ പക്ഷെ ആ സത്യത്തെ വളച്ചൊടിക്കുന്ന രീതിയിൽ പറയാനുള്ളത്, നിങ്ങൾ ഈ പറഞ്ഞ ചെയിൻ ഓഫ് ഇവന്റ്സില് മന്ത്രിയെ ന്യൂയോർക്കിൽ വെച്ച് കണ്ടതും അതിനുശേഷം ഉണ്ടായ സംഭവങ്ങളും എല്ലാം നിങ്ങൾ പറഞ്ഞല്ലോ. പിന്നെ ഇതിന്റെ അകത്ത് എന്താണ് ഇത്ര വലിയ അഴിമതി? മന്ത്രി നിഷേധിക്കുന്നു, അവിടെയാണ് പ്രശ്നം. കേരളത്തിന്റെ ഫിഷറീസ് മന്ത്രി ശ്രീമതി ജ മേഴ്സിക്കുട്ടിയമ്മ ഇന്നും ഇന്നലെയും ഉണ്ടായി വന്ന ആളല്ല. അവർ CPMലൂടെ
നിരവധി കാലത്തെ പ്രവർത്തനങ്ങളിലൂടെ സമരങ്ങളിലൂടെ വളർന്നു വന്ന നേതാവാണ്. അവർ പറയുന്നു എന്നെ കണ്ടിട്ടില്ല, ഇത് കളവാണ്. അതെനിക്കറിയില്ല കേട്ടോ, ഞാൻ അതിനെ കുറിച്ച് പ്രതികരിക്കാൻ എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് പ്രതികരിക്കാൻ അറിയാവുന്ന പറഞ്ഞാൽ പ്രസിഡന്റ് നിങ്ങളുടെ നമ്പർ തന്നത്, അപ്പോഴാണ് നിങ്ങളെ വിളിച്ചത്. അല്ല, അത് ഇതാണല്ലോ കാര്യങ്ങൾ പറഞ്ഞത്. കാര്യങ്ങൾ പറഞ്ഞതാണ് നമ്മള്. അദ്ദേഹത്തിന് എന്തോ ഒരു പേടി പോലെ തോന്നിയത് കൊണ്ട് ഞാൻ വിചാരിച്ച് ധൈര്യത്തിന് വൈസ് പ്രസിഡന്റിനെ അയക്കുകയാണ്. അല്ല, നിങ്ങൾ എങ്ങനെ ഇതിനകത്ത് പേടിക്കേണ്ട ആവശ്യം എന്താണ്? ഉള്ള കാര്യങ്ങളല്ലേ പറയുന്നത്. സത്യം പറഞ്ഞാൽ പേടിക്കണ്ട, പക്ഷേ ഒരു മന്ത്രിയെ വെറുതെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണെങ്കിൽ പേടിക്കണം. നമ്മൾ ആരെയും സംശയത്തിന്റെ നിഴൽ നിർത്തുന്നില്ല. ഉള്ള കാര്യങ്ങൾ ചെയിൻ ഓഫ് ഇവന്റ്സ് വിന്നു കൃത്യമായിട്ട് കൊടുത്തിരിക്കുന്ന ലെറ്ററിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അകത്ത് യാതൊരു വിവാദങ്ങളിലും അഴിമതിയില്ല. ഇതിന്റെ അകത്ത് നടക്കേണ്ട കാര്യങ്ങൾ നിങ്ങളിപ്പോൾ കരാറിൽ ഒപ്പിട്ടല്ലോ. ഒപ്പിട്ടല്ലോ ആ MOU അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുമോ? ഇതിന്റെ അകത്ത് കേരള ഗവൺമെന്റിന് ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇൻവിറ്റേഷൻസ് വേറെ ഉണ്ട്, അവിടെ പോകും. അവിടെ പോയി പദ്ധതി നടപ്പിലാക്കും. അല്ല, എന്താണ് MOU ഒപ്പിട്ടപ്പോൾ എന്താണ് ഈ ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് നാവിഗേഷൻ കോർപ്പറേഷൻ പറഞ്ഞത്? അവരുമായിട്ട് MOU ഒപ്പിട്ടു, അതിനുശേഷം എന്താ പറയുന്നത്? പിന്നെ നമുക്ക് ആ MOU ഒപ്പിട്ടു എന്ന് പറയുന്ന കപ്പൽ നിർമ്മിക്കാനുള്ള ഇനി അതിന്റെ ഡിസൈന്, പ്രോട്ടോടൈപ്പ്, കാര്യങ്ങൾ, മറ്റു പല കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. ഒരു MOU ഒപ്പിട്ടു എന്ന് വിചാരിച്ച് ഇതിന്റെ അകത്ത് അടുക്കള മത്സ്യബന്ധനം നടത്താൻ പോകുമല്ലോ. അതിന് എന്തെല്ലാം നടപടിക്രമങ്ങളുടെ ഭാഗത്ത് അല്ല, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുമതി കിട്ടിയാൽ മാത്രമല്ല, അതിന്റെ രജിസ്ട്രേഷൻ കിട്ടിയാലോ, അതിന്റെ ലൈസൻസ് കിട്ടിയാലേ പോകാൻ പറ്റുള്ളൂ. കിട്ടുന്നില്ല എങ്കിൽ സർക്കാരിന്റെ താല്പര്യമില്ലെങ്കിൽ നമ്മൾ പുറകോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന്റെ അകത്ത് വിവാദങ്ങളും അനാവശ്യ വിവാദങ്ങളും വലിച്ചഴിക്കണം. ഇലക്ഷൻ സമയത്ത് പല ആൾക്കാരും മുതലെടുപ്പ് നടത്തുന്നു, അതിന്റെ കൂടെ നമ്മളും ചെയ്യേണ്ട ആവശ്യമില്ല. സർക്കാരിന്റെ കൊടുത്തിരിക്കുന്ന കൺസെപ്റ്റ് നോട്ട് അനുസരിച്ച് സർക്കാരിന്റെ താല്പര്യമില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. സർക്കാരിന്റെ താല്പര്യം കൂടുതൽ മുന്നോട്ട് പോകുമ്പോഴാണുള്ള അഴിമതിയും വിവാദങ്ങളും വരുന്നത്. അവിടെയാണ് താല്പര്യക്കുറവ് പറയുന്നത്. അവിടെ ഇനിയിപ്പോ സർക്കാർ പുറകോട്ട് പോവാണെങ്കിലും ഒക്കെ നമുക്ക് യാതൊരു വിഷയം. മന്ത്രി പറയുന്നത് എന്തായാലും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഇങ്ങനെ ഒരു പ്രോജക്ടിന് അനുമതി നൽകുന്ന പ്രശ്നമേ ഇല്ലെന്നാണ് ഞാൻ പറഞ്ഞില്ലേ. മന്ത്രി എന്ന് പറയുന്ന സർക്കാരിന്റെ പ്രതിനിധിയാണ്. സർക്കാരിനെ സംബന്ധിച്ച് തീരുമാനം എടുക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. അവർ തീരുമാനം എടുത്തതിന് ശേഷം നമ്മളെ അറിയിക്കും, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്യുമ്പോൾ നമ്മളോട് അവരോട് വിവരം പറയുകയും ചെയ്യും. അതിനനുസരിച്ച് നമ്മൾ വേറെ തീരുമാനങ്ങൾ എടുക്കും. നന്ദി ശ്രീ ജോസ്.